മണ്ണെണ്ണ ഹോൾസെയിൽ ഡീലർമാരും റേഷൻ വ്യാപാരികളും തമ്മിലുള്ള തർക്കത്തിന്റെ പേരിൽ ഉപഭോക്താക്കൾക്ക് മണ്ണെണ്ണ നിഷേധിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ എസ് കണ്ണൻ. റേഷൻ കടകളിലേക്ക് മണ്ണെണ്ണ എത്തിക്കുന്നതിന് സർക്കാർ ഇതുവരെ ഡോർ ഡെലിവറി സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല. മണ്ണെണ്ണ ഹോൾസെയിൽ ഡീലർമാരും റേഷൻ വ്യാപാരികളും തമ്മിൽ നേരിട്ടായിരുന്നു മണ്ണെണ്ണ എത്തിച്ചിരുന്നത്. ടാങ്കറുകളിൽ മണ്ണെണ്ണ എത്തിക്കുന്നതിന് ലൈസൻസ് ആവശ്യമാണ്. ഇതില്ലാത്തതിനാലാണ് റേഷൻ വ്യാപാരികൾ നേരിട്ട് മണ്ണെണ്ണ ശേഖരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഏജൻസികളും റേഷൻ വ്യാപാരികളും തമ്മിലുള്ള തർക്കം മൂലം ജനങ്ങൾക്ക് മണ്ണെണ്ണ ലഭിക്കാതിരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സപ്ലൈ ഓഫീസർ എസ് കണ്ണൻ പറഞ്ഞു. ഈ മാസം 30 മണ്ണെണ്ണ വിതരണം പൂർത്തീകരിച്ചില്ലെങ്കിൽ ജനങ്ങൾക്ക് അത് നഷ്ടപ്പെടാനിടയാകും. 10 മണ്ണെണ്ണ കൊടുത്തു തീർത്തില്ലെങ്കിൽ അർഹതപ്പെട്ടവർക്ക് ലഭിക്കാതെ വരുന്നതിനാലാണ് അടിയന്തരമായി മണ്ണെണ്ണ വിതരണം നടത്തണമെന്നാവശ്യപ്പെട്ട് റേഷൻ കടകൾക്ക് നോട്ടീസ് നൽകിയത്. റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി നൽകിയ നിവേദനം ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൈമാറും. സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഓർഡർ കൊടുക്കുന്ന അവരെ ഏതെങ്കിലും ഒരു വാഹനത്തിൽ അത് ഇവിടെ എത്തിക്കാനാണ്. അവർ ഇൻഡിവിജ്വലായിട്ട് അത് ചെയ്യുക, ചിലർ സംഘമായിട്ട് ചെയ്യുന്നവരുണ്ട്. ഈ രീതിയിൽ വാഹനം എത്തിച്ചിരുന്നു. അവരിപ്പോൾ പറയുന്ന ടാങ്കർ ലോറിയിൽ പിന്നെ മണ്ണെണ്ണ നിറച്ച് ഇവിടെ എത്തിച്ചു കൊടുക്കണമെന്നാണ്. ടാങ്കർ ലോറിയിൽ മണ്ണെണ്ണ എത്തിച്ചു കൊടുക്കാൻ ടാങ്കർ ലോറിക്ക് അതിനുള്ള ലൈസൻസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം വേണം. അത് നിലവിലില്ലാത്തതുകൊണ്ട് ഇവർ ഏതെങ്കിലും ഒരു വാഹനത്തിൽ നേരത്തെ മണ്ണ എത്തിക്കുന്നുണ്ടായിരിക്കും. അത് അവർ തമ്മിലുള്ള ഏർപ്പാടാണ്. സർക്കാർ അതിനകത്ത് ഡോർ ഡെലിവറി സംവിധാനങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ പിന്നെ കേഡബ്ല്യൂഡിയിൽ നിന്നും ചെയ്തിരുന്ന കാര്യമാണ്. ഇവർ തമ്മിലുള്ള വാഹനത്തിൻ്റെ ഏത് വാഹനം ഉപയോഗിക്കണമെന്നുള്ള കാര്യത്തിലുള്ള തർക്കം, അത് മണ്ണെണ്ണ വിട്ടെടുക്കുന്നതിൻ്റെ തടസ്സമായിട്ട് വരുന്നത് അംഗീകരിക്കാൻ പറ്റുകയില്ല. അയാൾ മൊത്തമായിട്ട് ഇൻഡിവിജ്വലായിട്ട് 3-4 ആളുകൾ മറ്റുള്ള താലൂക്കുകളിലെല്ലാം ചെറിയ ടെമ്പോകളിലും ചെറിയ പിക്കപ്പുകളിലും ഒക്കെ വീപ്പകളിൽ നിറച്ചാണ് അവർ കൊണ്ടുപോകുന്നത്. അത് നിയമപരമല്ലെന്നും ഒക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ഇത് പിന്നെ അവരുടെ അഭിപ്രായം ജില്ലാ സപ്ലൈ ഓഫീസർക്ക് അയച്ചു കൊടുക്കുകയും അതിനനുസരിച്ചുള്ള തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. 20-30 വരെ നിലവിൽ സമയമുള്ളൂ. അവശേഷിക്കുന്ന 10 കൊണ്ട് ഇതെടുത്ത് തീർന്നില്ലെങ്കിൽ അത് ജനങ്ങൾക്ക് നഷ്ടമാകുന്നുള്ളതുകൊണ്ടാണ് നമ്മളിത്ര ഗുരുതരമായി അവരെ നിർബന്ധിക്കുകയും ഈ പറയുന്ന പോലെ ശിക്ഷണ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യം മുകളിൽ പിന്നെ ജില്ലാ സപ്ലൈ ഓഫീസർ അടക്കമുള്ള ആളുകളുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനം. ഏതായാലും ഇനി എന്തെങ്കിലും നടപടി എടുക്കുന്നുണ്ടെങ്കിലും അത് ഗവൺമെൻറ് തലത്തിലുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. ഏതായാലും നിലവിലുള്ള അവരുടെ ആവശ്യം ജില്ലാ സപ്ലൈ ഓഫീസറെ അറിയിക്കുന്നതായിരിക്കും.